കർത്താവിന്റെ സന്നിധിയിൽ എഴുന്നേറ്റ് നിൽക്കാം. ദൈവത്തിന്റെ കാരുണ്യത്തെ ധ്യാനിക്കുകയും ദൈവകരുണയ്ക്ക് വേണ്ടി നമ്മൾ പ്രാർത്ഥിക്കുകയും ചെയ്യുന്ന സമയം. നമ്മുടെ ജീവിതത്തിന് മറ്റെന്തിനേക്കാൾ ആവശ്യമായ കാര്യമാണ് ദൈവത്തിന്റെ കരുണ. ആ ദൈവത്തെ കണ്ടുമുട്ടുന്ന സമയമാണ് ഈ സമയം. ഈ മണിക്കൂറും ദൈവാനുഗ്രഹത്തിന്റെ വലിയ മണിക്കൂറാണ്. നമുക്ക് ആ ബോധ്യത്തോടെ നമ്മെ അനുഗ്രഹിക്കുവാനും തന്നെ തന്നെ നമുക്ക് വെളിപ്പെടുത്തി തരുവാനും നമ്മെ സ്വന്തമാക്കുവാനും നമ്മുടെ എല്ലാ ആവശ്യങ്ങളിലും നമുക്കായി പ്രവർത്തിക്കുവാൻ കടന്നു വന്നിരിക്കുന്ന ഈശോയെ ഈ ദിവ്യകാരുണ്യത്തിൽ കണ്ടുകൊണ്ട് അല്പസമയം നമുക്ക് സ്വതന്ത്രമായിട്ട് ദൈവത്തെ സ്തുതിക്കാം. യേശുവേ നന്ദി. ഹല്ലേലൂയ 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 ഹല്ലേലൂയ. യേശുവേ ആരാധന യേശുവേ ആരാധന. കർത്താവേ അങ്ങ് ജീവിക്കുന്ന ദൈവമാണ്. അങ്ങ് ഞങ്ങൾക്കായി അൽത്താരയിൽ എഴുന്നള്ളിയിരിക്കുന്ന ഈ സമയം ഞങ്ങളങ്ങെ ആരാധിക്കുന്നു സ്തുതിക്കുന്നു. ഹല്ലേലൂയ ഹല്ലേലൂയ യേശുവേ നന്ദി യേശുവേ സ്തുതി. പരിശുദ്ധ പരമ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ. ഈ മണിക്കൂറിൻ്റെ എല്ലാ അനുഗ്രഹങ്ങൾക്കുമായി ലോകം മുഴുവനെയും കർത്താവിൻ്റെ തിരുഹൃദയത്തിൽ പ്രതിഷ്ഠിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ഈശോയുടെ തിരുഹൃദയത്തിൽ നിന്ന് ഞങ്ങൾക്ക് കാരുണ്യ സ്രോതസ്സായി ഒഴുകിയിറങ്ങിയ തിരുരക്തമേ തിരുജലമേ ഞങ്ങളങ്ങയിൽ ശരണപ്പെടുന്നു. ഉസ്വസ്ഥാനങ്ങളിൽ ഇരുന്നു കൊണ്ട് അല്പസമയം ദൈവ കരുണയെക്കുറിച്ച് വചന വെളിച്ചത്തിൽ ധ്യാനിക്കാം. ദൈവകരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ ദൈവകരുണ ആഗ്രഹിച്ച് നമ്മൾ ദൈവത്തോട് പ്രാർത്ഥിക്കുമ്പോൾ നമ്മുടെ ഹൃദയത്തിൽ സൂക്ഷിക്കേണ്ട രണ്ട് മൂന്ന് പ്രധാനപ്പെട്ട കാര്യങ്ങൾ വചന വെളിച്ചത്തിൽ മനസ്സിലാക്കിയിരിക്കുന്ന നല്ലതാണ്. ഈ കാര്യങ്ങൾ ഹൃദയത്തിൽ ഏറ്റെടുത്ത് നമ്മൾ പ്രാർത്ഥിക്കുമ്പോൾ ദൈവകരുണയ്ക്ക് നമുക്ക് യോഗ്യത ലഭിക്കുന്നു. ദൈവകരുണ നമ്മുടെ മേലും നമ്മൾ ആർക്കെല്ലാം വേണ്ടി പ്രാർത്ഥിക്കുന്നു അവരുടെ മേലും ഒഴുകി വരാനുള്ള സാധ്യത കൂടും എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. ഒന്നാമത്തെ കാര്യമാണ് ദൈവത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ എപ്പോഴും നമ്മൾ ഹൃദയത്തിൽ കൊണ്ടു നടക്കേണ്ട ഒരു ചിന്ത ദൈവത്തിൻ്റെ സ്വഭാവം കരുണ കാണിക്കുക എന്നുള്ളതാണ്. ദൈവം കാരുണ്യത്തിൻ്റെ നിറകുടമാണ്. കരുണ കാണിക്കുക എന്നുള്ളത് ദൈവത്തിൻ്റെ സ്വഭാവമാണ്. നമുക്ക് കാണാൻ സാധിക്കും ചിലർക്ക് ചിലർ വളരെ ശാന്തശീലത ദേഷ്യപ്പെടാത്ത സ്വഭാവം. വേറെ ചിലരെ കാണാൻ സാധിക്കും മുൻകോപികളാണ്, പെട്ടെന്ന് ദേഷ്യപ്പെടുന്ന സ്വഭാവം. അങ്ങനെ സ്വഭാവത്തിൽ വ്യത്യാസമുള്ള വ്യക്തികളുണ്ട്. ഒരുപാട് കഠിനാധ്വാനികൾ അധ്വാനിക്കുക എന്നുള്ളത് അവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ്. വേറെ ചിലരെ കാണാൻ സാധിക്കും അധ്വാനിക്കേണ്ട സാഹചര്യത്തിൽ പോലും വെറുതെ ഇരിക്കുന്നത്, അലസരായി കഴിയുന്നത്, അതവരുടെ സ്വഭാവത്തിൻ്റെ ഭാഗമായി മാറിയിരിക്കുകയാണ്. പറയുകൊണ്ട് തന്നെ ഇതെല്ലാം ഓരോ വ്യക്തികളിലും പ്രകടമാകും. അവരുടെ സ്വഭാവത്തിൽ പ്രകടമാകുന്ന ചില വ്യത്യാസങ്ങളാണ്. അപ്പം അതിൻ്റെ വെളിച്ചത്തിൽ നമ്മൾ ദൈവത്തെക്കുറിച്ച് ചിന്തിക്കുമ്പോൾ ദൈവത്തിൻ്റെ സ്വഭാവം എന്ന് പറയുന്നത് കരുണ കാണിക്കുക എന്നുള്ളതാണ്. നമ്മൾ ജ്ഞാനത്തിൻ്റെ പുസ്തകം 12:13 വചനത്തിൽ പഠിച്ച ഒരു കാര്യമുണ്ട്. ദൈവത്തെ പോലെ കരുണ കാണിക്കുന്ന മറ്റാരുമില്ല. പറയുണ്ട് ദൈവകരുണയ്ക്ക് നമുക്ക് നോക്കാവുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വ്യക്തി ദൈവം തന്നെയാണ്. ആ കരുണ കരുണ ആഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നവരും കരുണ പ്രതീക്ഷിക്കുന്നവരും അത് ഏറ്റവും കൂടുതൽ പ്രതീക്ഷിക്കേണ്ടത് ദൈവത്തിൽ നിന്നാണ്. മനുഷ്യരെയൊക്കെ വിട്ടിട്ട് ദൈവത്തിങ്കിലേക്ക് തിരിഞ്ഞ് ദൈവത്തിൽ ആശ്രയിച്ചുകൊണ്ട് ഈ ഒരു കാര്യം അന്വേഷിക്കുകയും അതിനായിട്ട് പ്രാർത്ഥിക്കുകയും ചെയ്യുമ്പോൾ നമുക്കത് കിട്ടിയിരിക്കും. കാരണം ദൈവത്തിൻ്റെ
സ്വഭാവം കരുണ കാണിക്കുക എന്നുള്ള സ്വഭാവമാണ്. പുറപ്പാട് 34 അധ്യായം എടുക്കുമ്പോൾ അതിൻ്റെ കാതലായ സന്ദേശം ദൈവം തന്നെ വെളിപ്പെടുത്തിയ, ദൈവം സത്യവാനാണ്. അപ്പം അതുകൊണ്ട് ദൈവം പറഞ്ഞ കാര്യങ്ങളെല്ലാം സത്യമാണ്. ദൈവം പറഞ്ഞതിനകത്ത് പതിരൊന്നുമില്ല. ആ ദൈവം സൂചിപ്പിച്ചൊരു കാര്യം, ഞാൻ കാരുണ്യവാനായ ദൈവം. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വാസത്തോടെ നമുക്ക് പറയാൻ സാധിക്കും, ദൈവത്തിൻ്റെ സ്വഭാവം കരുണ കാണിക്കുക എന്നുള്ളതാണ്. ഇത് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഒരു ഭാഗമായി മാറിയിരിക്കുന്ന കാര്യമാണ്. ഈ കരുണ കിട്ടാൻ ദൈവത്തിങ്കിലേക്ക് നമ്മളൊന്ന് വിശ്വാസത്തോടെ തിരിഞ്ഞ് പ്രാർത്ഥിച്ചാൽ മാത്രം മതി. 1 Kings 21:27 വചനമെടുക്കുമ്പോൾ അവിടെ നമ്മൾ കാണുന്നു, അനുതപിച്ച ഒരു വ്യക്തിയോട് ദൈവം അതിന് മുമ്പ് പറഞ്ഞ കാര്യങ്ങളെല്ലാം മറന്നിട്ട് കരുണ കാണിക്കുന്ന ഒരു രംഗം. ആഹാബ് രാജാവിനെ കുറിച്ച് ദൈവം പറഞ്ഞൊരു കാര്യമുണ്ട്, നീ മരിക്കണം, കാരണം നീ അതുപോലത്തെ പാപം ചെയ്തവനാണ്, നീ നിഷ്കളങ്കന്റെ രക്തം ചൊരിഞ്ഞവനാണ്. പറയുണ്ട്, ആ രക്തം നായ്ക്കൾ നക്കി കുടിച്ചെടുത്ത് വെച്ച് നിന്റെ രക്തവും നായ്ക്കൾ നക്കി കുടിക്കും. അങ്ങനെ പറയുന്ന ദൈവത്തെ അവിടെ കാണാൻ സാധിക്കും. നമ്മൾ കാണുന്നു, ആഹാബ് അനുതപിച്ചു, രാജകീയ വസ്ത്രങ്ങളൊക്കെ മാറ്റി ചാക്കുടുത്ത് ചാരത്തിലിരുന്ന് ഉപവാസം നോക്കി അവൻ ദൈവത്തിൻ്റെ കരുണയ്ക്ക് വേണ്ടി പ്രാർത്ഥിച്ചു. ഇത് കണ്ടപ്പോൾ ദൈവം പറഞ്ഞ ഒരു കാര്യമുണ്ട്, ആഹാബ് എൻ്റെ മുമ്പിൽ എളിമപ്പെട്ടത് ഞാൻ കാണുന്നു. പറയുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞ കാര്യം പിൻവലിക്കുന്നു, അവൻ ഇപ്പോൾ മരിക്കില്ല. അവൻ മരിക്കണം, അവൻ്റെ രക്തം നായ്ക്കൾ നക്കി കുടിക്കണം എന്നൊക്കെ പറഞ്ഞതാണ്. പക്ഷേ ദൈവം പറയാണ്, അവൻ്റെ അനുതാപം ഞാൻ കണ്ടു, അവൻ എളിമപ്പെട്ടു, അവൻ ജീവിതത്തിൽ മാറ്റം വരുത്താൻ തയ്യാറായി. പറയുണ്ട്, അവൻ്റെ മേൽ അയക്കുമെന്ന് ഞാൻ പറഞ്ഞ ശിക്ഷ അത് പിൻവലിക്കുന്നു. പറയുണ്ട്, കരുണയുള്ള ദൈവത്തിൻ്റെ ഒരു സ്വഭാവമാണ് നമ്മളിവിടെ കാണുക. ഇനി നമ്മളെ സംബന്ധിച്ചിടത്തോളം ഈ ദൈവത്തെ കണ്ടുമുട്ടി നമുക്ക് തെറ്റുപറ്റിയിട്ടുണ്ടെങ്കിലും അനുതപിച്ച് ദൈവത്തിൻ്റെ പക്കലേക്ക് തിരിയുമ്പോൾ ദൈവം നമ്മോട് കരുണ കാണിക്കും എന്നുള്ള ആ ഒരു ബോധ്യം നമുക്കുണ്ടാകണം. അതാണ് 1 Kings 21:27 തരുന്ന സന്ദേശത്തിലൂടെ നാം പഠിച്ച് ഹൃദയത്തിൽ ഉറപ്പിച്ച് പ്രാർത്ഥിക്കേണ്ട ഒരു വിഷയം. യോനാ പ്രവാചകൻ 3 നമ്മളിന്ന് കടന്നു പോവുകയാണെങ്കിൽ നമുക്ക് സുപരിചിതമായ ഒരു അധ്യായമാണ്. യോന ദൈവത്തോട് അനുസരണക്കേടൊക്കെ കാണിച്ചു, എങ്കിലും നമ്മൾ കാണുകയാണ് നിന്നെ ദേശത്ത് അവനെ എത്തിച്ചു, അവനോട് പ്രസംഗിക്കാൻ പറഞ്ഞത് അവൻ പ്രസംഗിച്ചു. അത് കേട്ടിട്ട് ഒരു ദേശം മുഴുവൻ അനുതപിച്ചു. രാജാവ് തുടങ്ങിയ ഏറ്റവും ചെറിയ ആൾ വരെ അവരെല്ലാവരും എളിമപ്പെട്ടു, ഉപവാസം നോക്കി ബിലാപത്തോടെ കർത്താവിൻ്റെ കരുണയ്ക്ക് വേണ്ടി യാചിച്ചു. ആ ദേശത്തോട് കരുണ കാണിക്കുന്ന ഒരു ദൈവത്തെയാണ് ഈ അധ്യായത്തിൽ നമ്മൾ കാണുക. പിന്നീട് നമ്മൾ കാണുന്നുണ്ട് ഈ ദൈവത്തെക്കുറിച്ച് യോനാ പ്രവാചകൻ വിളിച്ചു പറയുന്നൊരു കാര്യം, എനിക്കറിയാം നീ കാരുണ്യവാനാണ്, നീ ദയാലുവാണ്, നീ സ്നേഹനിധിയാണ്. ഇങ്ങനെ ഒത്തിരിയേറെ കാര്യങ്ങൾ, വിശേഷണങ്ങൾ ഈ ദൈവത്തെക്കുറിച്ച് പറയുന്നത് നമുക്ക് കാണാൻ പറ്റും. പറയുന്നുണ്ട് ദൈവത്തിൻ്റെ സ്വഭാവത്തിൻ്റെ ഭാഗമാണ് കരുണ കാണിക്കുക എന്നുള്ളത്. അതൊന്ന് പഠിച്ചാൽ ദൈവകരുണയ്ക്ക് ഈ ദൈവത്തിങ്കിലേക്കായിരിക്കും നമ്മൾ ആദ്യം തിരിയുന്നത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. യോഹന്നാൻ 8 കടന്നു പോകുമ്പോൾ വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട ഒരു സ്ത്രീയെ അവിടെ കാണാൻ പറ്റും. പുതിയ നിയമത്തിൽ നമ്മൾ കാണുകയാണ് യേശു, ദൈവം മനുഷ്യരൂപത്തിൽ ഈ ഭൂമിയിൽ അവതരിച്ച യേശു ക്രിസ്തു. ഇനി അവനെ അവൻ്റെ അടുത്തേക്ക് കൊണ്ടുവന്ന ഒരു വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട സ്ത്രീ, അവരെക്കുറിച്ച് കർത്താവ് പറയുന്ന ഒരു കാര്യമുണ്ട്, അവൾക്ക് കരുണയ്ക്ക് അർഹതയുണ്ട്. കാരണം അവളുടെ ഹൃദയം, അവളുടെ മനസ്സ് ഞാൻ കാണുന്നു. അവൾ അനുതപിച്ചു, അവളുടെ ജീവിതത്തിൽ മാറ്റം വരുത്താൻ അവൾ തീരുമാനമെടുത്തു. അതുകൊണ്ട് അവൾ മരിക്കരുത്, കല്ലെറിഞ്ഞ് കൊല്ലാൻ വേണ്ടിയാണ് അവളെ കൊണ്ടുവന്നവർ പ്ലാനിട്ടത്. പക്ഷെ നമ്മൾ കാണുകയാണ് അതെല്ലാം മാറി മറിയാൻ ദൈവം ഒരു കാര്യം ചെയ്തു. യേശു പറഞ്ഞത്, നിങ്ങളിൽ പാപമില്ലാത്തവർ ആദ്യത്തെ കല്ലെറിയട്ടെ. അവിടെ ആരും ഉണ്ടായിരുന്നില്ല. വ്യഭിചാരം ചെയ്യാത്തവർ വ്യഭിചാരം ചെയ്ത് ഇവളെ കല്ലെറിഞ്ഞ് കൊല്ലുക എന്ന് പറഞ്ഞെങ്കിൽ അവിടെ ആൾക്കാർ ഇഷ്ടം പോലെ ഉണ്ടായേനെ. പക്ഷെ അത് സംഭവിക്കാതിരിക്കാൻ യേശു പറഞ്ഞൊരു കാര്യം, നിങ്ങളിൽ പാപമില്ലാത്തവൻ ആദ്യത്തെ കല്ലെറിയട്ടെ.
പറയുന്നുണ്ട്, നമ്മളെ സംബന്ധിച്ചിടത്തോളം ദൈവത്തിൻ്റെ സ്വഭാവം കരുണ കാണിക്കുക എന്നുള്ളതാണ്. ഏതെങ്കിലും ഒരു തെറ്റോ കുറ്റമോ കുറമോ അത് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നിനക്കിനി പ്രതീക്ഷയ്ക്ക് വകയില്ല എന്ന് പറയുന്ന ഒരു ദൈവമല്ല നമ്മുടെ ദൈവം. അങ്ങനെയൊക്കെ നമ്മളെ പാപത്തിലേക്ക് നയിച്ചിട്ട് പിന്നീട് കുറ്റപ്പെടുത്തി നാശത്തിൻ്റെ വഴിയിലേക്ക് തള്ളിയിടാൻ നോക്കുന്നത് സാത്താൻ്റെ സ്വഭാവമാണ്. പാപം ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കും, ചെയ്തു കഴിഞ്ഞാൽ നമുക്കെതിരെ കുറ്റമാരോപിച്ച് നമ്മെ കൂടുതൽ നാശത്തിലേക്ക് തള്ളിവിടാൻ അവൻ നോക്കും. അതല്ല നമ്മുടെ ദൈവത്തിൻ്റെ സ്വഭാവം. പറയുന്നുണ്ട്, നാം ദൈവമക്കളായതുകൊണ്ട് ദൈവത്തിൻ്റെ സ്വഭാവമാണ് പങ്കിടേണ്ടത് എന്ന കാര്യം നമുക്ക് മനസ്സിലാക്കിയിരിക്കാം. രണ്ടാമതൊരു കാര്യം നമ്മൾ തിരിച്ചറിയണം, ഈ കരുണ എന്ന് പറയുന്നത് രക്ഷയുടെ വാതിലാണ്. ദൈവവചനം കൃത്യമായിട്ട് നമ്മളെ പഠിപ്പിക്കുന്ന ഒരു കാര്യം, അബ്രാഹം രക്ഷപ്പെട്ടത് അവൻ്റെ വിശ്വാസം കൊണ്ടാണ്, പ്രവൃത്തി കൊണ്ടല്ല. ദൈവമക്കൾ സ്വർഗത്തിൽ പോകേണ്ടത് അവരുടെ പ്രവൃത്തിയേക്കാൾ ദൈവത്തിലുള്ള വിശ്വാസം. ശരിക്കും വിശ്വാസത്തിൻ്റെ മക്കളായി നമ്മൾ മാറിയാൽ നിശ്ചയമായിട്ടും നമ്മൾ അതിൻ്റേതായിട്ടുള്ള പ്രവൃത്തികൾ നമ്മൾ ചെയ്യും. പക്ഷേ ഒരു കാര്യം നമ്മൾ ഓർത്തിരിക്കണം, നമ്മുടെ പ്രവൃത്തിയല്ല നമ്മെ രക്ഷയിലേക്ക് നയിക്കുന്നത്, ദൈവത്തിൻ്റെ പ്രവൃത്തിയാണ്. അതാണ് യോഹന്നാൻ്റെ സുവിശേഷം 3:16 റോമാലേഖനം 5:7-8 വചനങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്ന അതാണ്. പിതാവ് സ്വപുത്രനെ നമ്മുടെ പക്കലേക്ക് അയച്ചത് അവനിൽ വിശ്വസിക്കുന്നവരാരും നഷ്ടപ്പെട്ടു പോവാതിരിക്കാനാണ്. പുത്രനായ യേശു സ്വജീവൻ നൽകിക്കൊണ്ട് നമ്മളെ രക്ഷിക്കാനുള്ള ആ വഴി നമ്മുടെ മുമ്പിൽ തുറന്നു. പറയുണ്ട്, നമ്മൾ ചെയ്യുന്ന എന്തെങ്കിലും ചാരിറ്റി പ്രവൃത്തിയോ നമ്മൾ ചെയ്യുന്ന ഏതെങ്കിലും സൽപ്രവൃത്തിയോ അല്ല നിത്യരക്ഷയ്ക്ക് നമ്മെ സഹായിക്കുന്നത്, ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസം. അതുപോലെ തന്നെ വചനം മാംസമായി ഈ ലോകത്ത് അവതരിച്ച യേശുവിനെ, യേശുവിൻ്റെ വചനത്തെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ സാധിക്കുന്നവർക്ക് ഈ നിത്യജീവൻ പ്രാപിക്കാൻ സാധിക്കും എന്നുള്ളത് വചനം നമ്മെ പഠിപ്പിക്കുന്നുണ്ട്. യോഹന്നാൻ 5:24 എടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ വചനം നിങ്ങളിൽ വസിക്കുകയും എന്നെ അയച്ചവനിൽ നിങ്ങൾ വിശ്വസിക്കുകയും ചെയ്താൽ നിങ്ങൾ രക്ഷ പ്രാപിക്കും എന്നുള്ളത് കർത്താവ് തന്നെ പഠിപ്പിച്ച ഒരു കാര്യമാണ്. മൂന്നാമതൊരു കാര്യം നമ്മൾ തിരിച്ചറിയേണ്ടത്, കരുണ ലഭിച്ചവർ കരുണ കാണിക്കാൻ മുതിരും എന്നുള്ള ആ യാഥാർത്ഥ്യമാണ്. ശരിക്കും നമ്മൾ കരുണ പ്രാപിച്ചവരാണെന്ന് തെളിയിക്കേണ്ടത്, നമുക്ക് എപ്പോഴെല്ലാം മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ ഒരു അവസരം ലഭിക്കുന്നോ അവിടെയെല്ലാം കരുണ കാണിക്കണം. നമുക്കറിയാലോ ദൈവത്തിൻ്റെ സ്നേഹം ഏറ്റെടുത്ത വ്യക്തികൾ പരസ്പരം സ്നേഹിക്കുന്നവരായിട്ട് മാറും. ദൈവത്തിൻ്റെ കരുണ പ്രാപിച്ച വ്യക്തികൾ മറ്റുള്ളവരോട് കരുണ കാണിക്കുന്നവരായിട്ട് മാറും. എ ഗിവ് ആൻഡ് ടേക്ക് റിലേഷൻഷിപ്പ്, അതാണ് യഥാർത്ഥത്തിൽ ക്രിസ്തീയ ജീവിതം എന്ന് പറയുന്നത് പോലെ. അപ്പോൾ അതുകൊണ്ട് ഈ കാര്യങ്ങൾ നമ്മുടെ ഹൃദയത്തിലേക്ക് ഏറ്റെടുക്കാൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ദൈവകരുണ പ്രാപിക്കാൻ എവിടെ എത്തണം, ദൈവകരുണയുടെ സമൃദ്ധി നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ നാം എന്ത് ചെയ്യണം, അങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം വളരെ എളുപ്പത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യങ്ങളാണ്. നമ്മുടെ എല്ലാ ആവശ്യങ്ങളെയും ഉയർത്താരയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രാർത്ഥനകൾ ചോദിച്ചിട്ടുള്ള ഓരോരുത്തരെയും ഓർത്ത് പ്രാർത്ഥിക്കാം. നമ്മുടെ പ്രത്യേക ആവശ്യങ്ങളെയും ഈ അൾത്താരയിൽ സമർപ്പിച്ച് സ്വതന്ത്രമായിട്ട് അല്പസമയം കർത്താവിനെ സ്തുതിച്ചുകൊണ്ട് ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്ക് സ്വീകരിക്കാം. യേശുവേ നന്ദി, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവെ ഏറ്റെടുക്കണമേ. കാരിസ്മയിലും പുറത്തുമായി വരുവാനിരിക്കുന്ന എല്ലാ പ്രോഗ്രാമുകളെയും അവിടെ നേട്ടെടുത്ത് അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. യേശുവേ നന്ദി, യേശുവേ നന്ദി. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേയ്ക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നുമെന്നും അങ്ങേയ്ക്കാരാധന. പരിശുദ്ധ പരമമാ ദിവ്യകാരുണ്യമേ എന്നും എന്നും അങ്ങേയ്ക്കാരാധന.